ഈശോയ്ക്കും പരിശുദ്ധി അമ്മയ്ക്കും ഏറ്റവും വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അമ്മയോടൊപ്പം ഈശോയിലേക്ക് എന്ന ആത്മീയ യാത്രയിലൂടെ പരിശുദ്ധി അമ്മ വെളിപ്പെടുത്തി തരുന്ന സന്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കുവാൻ നമുക്കുമിടയാകട്ടെ. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം മിഴിനീർ മാതാവ് എന്നുള്ളതാണ്. ബ്രസീലിൽ കമ്പീനാസ് എന്ന സ്ഥലത്ത് 1928 മിഷണറി സഭയായ ക്രൂശിതനായ ഈശോ സഭ സ്ഥാപകരിൽ ഒരാളായ അമേലിയ അഗൂറി, പീഡിതനായ ഈശോയുടെ സിസ്റ്റർ അമേലിയ എന്ന നാമം സ്വീകരിച്ചു. സിസ്റ്ററിൽ പഞ്ചക്ഷതങ്ങൾ ഉണ്ടാവുകയും പിന്നീട് സുഖപ്പെടുകയും ചെയ്തു. അവൾക്ക് ഈശോയുടെ ദർശനമുണ്ടാവുകയും അതിൽ മിഴിനീർ മാതാവിൻ്റെ തിരുഹൃദയത്തിൻ്റെ 3 പ്രാർത്ഥനകൾ നൽകുകയും ചെയ്തു. 4 മാസങ്ങൾക്ക് ശേഷം വയലറ്റ് ഉടുപ്പും നീല അങ്കിയും വെളുത്ത ശിരോവസ്ത്രവും ധരിച്ച് മാതാവ് അവൾക്ക് പ്രത്യക്ഷപ്പെട്ട് തിളക്കമാർന്ന മിഴിനീർ കൊന്ത അവൾക്ക് കൊടുത്ത ശേഷം 3 പ്രാർത്ഥനകളും പ്രാർത്ഥിക്കുവാൻ പറഞ്ഞു. 1930 മാർച്ച് 8 തീയതി കണ്ണുനീരിൻ്റെ അമ്മയുടെ രൂപം ആലേഖനം ചെയ്ത കീർത്തി മുദ്ര ധരിച്ച മാതാവിനെ അവൾ കണ്ടു. 1934 അവരുടെ സഭാസ്ഥാപകൻ കണ്ണുനീരിൻ്റെ അമ്മയുടെ രൂപം ആലേഖനം ചെയ്ത കൊന്തയുടെ ഉപയോഗത്തെക്കുറിച്ച് ജനങ്ങളെ അറിയിച്ചു. ബ്രസീലിലും യൂറോപ്പിലും മിഴിനീർ മാതാവിൻ്റെ ധാരാളം അത്ഭുതങ്ങൾ സംഭവിച്ചു വരുന്നു. പരിശുദ്ധി അമ്മ പറഞ്ഞുകൊടുത്ത പ്രാർത്ഥന പ്രത്യേകമായി ചൊല്ലുകയും അതിൽ വലിയ കൃപ കണ്ടെത്തുകയും ചെയ്തു. ഓ മറിയമേ, സ്നേഹത്തിൻ്റെ അമ്മേ, വ്യാകുലങ്ങളുടെ അമ്മേ, കരുണയുടെ മാതാവേ, ഞങ്ങളുടെ അപേക്ഷകളും യാചനകളും നിന്റെ തിരുപുത്രൻ്റെ പക്കൽ സമർപ്പിക്കണമേ. കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് ഞങ്ങൾ കേണപേക്ഷിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരമരുളണമേ. നിത്യകാലം ഈശോയോടും മറിയത്തോടും ഒത്തുവസിക്കുവാൻ എന്നെ യോഗ്യനാക്കി നിത്യകിരീടം നൽകണമേ. ആമേ. വീണ്ടും പ്രാർത്ഥനയിലേക്ക് നയിക്കുവാൻ പരിശുദ്ധി അമ്മ കൊടുത്ത വാക്യങ്ങൾ. പരിശുദ്ധ ദൈവമാതാവേ, ദൈവസ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഞങ്ങളെ നയിക്കണമേ. അതുവഴി തിരുകുമാരൻ്റെ ഹിതമാത്രം അന്വേഷിക്കുന്നവരായി ഞങ്ങൾ മാറട്ടെ. അമ്മയെയും അമ്മയുടെ പൊന്നോമന മകനെയും വേദനിപ്പിക്കുന്നതൊന്നും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കുവാൻ അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ നൽകിയ സന്ദേശങ്ങൾ സ്വീകരിക്കുവാനും ദൈവീക കൃപയിൽ ആഴപ്പെട്ട് വളരുവാനും നമുക്കിടയാകട്ടെ. നമ്മുടെ ജീവിതം സ്വർഗോന്മുഖമാണെന്നും ജപമാല അർപ്പിക്കുക വഴി പരിശുദ്ധ അമ്മയോടും തിരുസുതനോടും ആഴമായ ബന്ധം സ്ഥാപിക്കുവാൻ സാധിക്കുമെന്ന് പ്രത്യേകമായി നമുക്കും അറിയുവാനും ഈ കൃപയിൽ വളരുവാനും നമുക്കിടയാകട്ടെ. നമ്മുടെ ജീവിതം ദൈവഹിതത്തിന് അനുയോജ്യമായ രീതിയിൽ സമർപ്പിക്കുവാനും അങ്ങനെ പരിശുദ്ധി അമ്മയുടെ വലിയ സാക്ഷികളായി തീരുവാനും നമുക്കിടയാകുകയും ചെയ്യട്ടെ. അതിനായി പ്രാർത്ഥിക്കാം, അനുഗ്രഹം യാചിക്കാം. നമ്മുടെ കർത്താവായ യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. അമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. വ്യാകുല മാതാവേ നിന്നെ ഞാൻ കണ്ടത് ആദ്യമാക്കണ്ണുകളിലാ. വ്യാകുല മാതാവേ നിന്നെ ഞാൻ കണ്ടത് ആദ്യമാക്കണ്ണുകളിലാ. പ്രാർത്ഥന ഒഴുകുന്ന മിഴിനീരിലാ. എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ
നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. പഴയൊരു ജപമാല വീട്ടിലുണ്ടായിരുന്നു, പൊട്ടിയിട്ടും കൂട്ടി കെട്ടിയ പഴയൊരു ജപമാല വീട്ടിലുണ്ടായിരുന്നു. സഹനത്തിൽ ഈശോയെ പിരിയാത്തൊരം മകൻ ഹൃദയ സ്പന്ദനമതിൽ കേട്ടിരുന്നു. എന്റെ യാത്രതൻ താളമതായിരുന്നു. എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. മറിയമേ ചൊല്ലവേ നാവിൻ്റെ പിഴയവൾ തീർത്തിരുന്നു. നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലവേ നാവിൻ്റെ പിഴയവൾ തീർത്തിരുന്നു. മാതാവിൻ മടിയിലൂടെ ഈശോയിലെത്തുന്ന കുറുക്കുവഴി അവൾ അറിഞ്ഞിരുന്നു. എന്റെ പ്രാർത്ഥന താളമതായിരുന്നു. എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. വ്യാകുല മാതാവേ നിന്നെ ഞാൻ കണ്ടത് ആദ്യമ കണ്ണുകളില. വ്യാകുല മാതാവേ നിന്നെ ഞാൻ കണ്ടത് ആദ്യമ കണ്ണുകളില. പ്രാർത്ഥന ഒഴുകുന്ന മിഴിനീരില. എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടേ.